നമ്മൾ പ്രാർത്ഥിച്ചല്ലോ, പറഞ്ഞല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ 17ാമത്തെ ഹരേ കൃഷ്ണ നമ്മൾ 17ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധാഭേദമനുസരിച്ചുള്ള ആഹാര ക്രമങ്ങളൊക്കെ പറഞ്ഞു അല്ലേ. ഇനി യജ്ഞം യാഗം പൂജ ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള ഭാവം ഏത് ഭാവനയോടെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. 11ാമത്തെ ശ്ലോകം സാത്വിക യജ്ഞത്തിനെ പറ്റിയിട്ട്. ആ ഫലാകാംക്ഷിഭിർ യജ്ഞോ വിധി ദൃഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേദി മനഃ സമാധായ സ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. ഭൗതിക ഫലകാംക്ഷയില്ലാതെ ഏതു പ്രവൃത്തിയും മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ചെയ്യണതാണ് എന്നുള്ള ആ ഭാവനയോടെ വേണം നമ്മൾ ചെയ്യാൻ അല്ലേ. ഒരു കർത്തവ്യമായിട്ട് ആരാധന നടത്തുക. അപ്പോഴാണ് അത് യജ്ഞം എന്നുള്ള രൂപത്തിൽ വരുന്നത്. അതിനിപ്പോ നെയ്യ് ഇങ്ങനെ ഹോമിക്കണം എന്നൊന്നുമില്ല. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, എല്ലാം ഒരു യജ്ഞം തന്നെയാണ് അല്ലെ. പ്രത്യേക ഉദ്ദേശങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ വന്ദിക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ മനസ്സിന് ചിത്തശുദ്ധി വന്നാലാണ് നമുക്ക് ഭഗവാനെ കിട്ടാന്ന് നമുക്കറിയാം. അപ്പൊ അതിനായിക്കൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണത്. അപ്പൊ ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് യജ്ഞം സാധാരണ നടത്താറുള്ളത്. പക്ഷെ നിരുദ്ദേശപരമായിട്ട് യജ്ഞം ചെയ്യുക, അതാ ഇവിടെ സാത്വിക യജ്ഞം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണത്. കർത്തവ്യമാണ് എന്ന നിലയിൽ യജ്ഞം അനുഷ്ഠിക്കുക. ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അതാണ് സാത്വിക ഗുണത്തിലേക്ക് നമ്മളെ ഉയർത്തുക. ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിച്ച് എല്ലാ പ്രവൃത്തിയും നമ്മൾ ചെയ്യുക. ഇപ്പൊ ഗൃഹസ്ഥർ ദേവയജ്ഞം പിതൃയജ്ഞം ഒക്കെ ഗൃഹസ്ഥർക്ക് ചെയ്യാനുള്ള യജ്ഞങ്ങളാണ്. അതെല്ലാം ആ ഭാവന ഭഗവത് അർപ്പണമായ ഭാവനയോടെ നമ്മൾ ചെയ്താൽ മാത്രമാണ് അത് സാത്വികമാവുന്നുള്ളൂ. യാഗങ്ങൾ യജ്ഞങ്ങള് 3 ഗുണങ്ങളിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട
ശ്രദ്ധാഭേദം അനുസരിച്ചുള്ള യജ്ഞങ്ങള്. ഒരു കടമയായി ഒരു ക്ഷേത്രത്തിലോ പള്ളിയിലോ പോകണം. പരമപുരുഷനെ ബഹുമാനിക്കണം. ഭൗതികമായ നേട്ടങ്ങളൊന്നും നേടാതെ പൂക്കളും ദ്രവ്യങ്ങളും അർപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പോകേണ്ടത്. ദൈവത്തോടുള്ള ആദരവ് അർപ്പിക്കണം. അത് ഒരാളെ നന്മയുടെ വഴിയിൽ, അതായത് സാത്വികമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകും. വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുകയും, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, പരമപുരുഷനെ ആദരിക്കുകയും ചെയ്യേണ്ടത് ഓരോ പരിഷ്കൃത മനുഷ്യന്റെയും കടമയാണ്. ഇത് ഇവിടെ 3 ടൈപ്പ് യജ്ഞത്തിന്റെയും പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇതാണ് സാത്വിക യജ്ഞം, ഇത് രാജസിക യജ്ഞം, ഇത് താമസിക യജ്ഞം, അങ്ങനെയൊക്കെ. അപ്പോ രാജസ യജ്ഞം ഈ പറഞ്ഞതിന്റെ നേരെ വിപരീതാണ് അല്ലെ. ഫലം ഉദ്ദേശിക്കാതെ സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നത് സാത്വിക യജ്ഞം എന്ന് പറഞ്ഞു. അതിന്റെ ഏതാണ്ട് വിപരീതം പോലെയാണ് രാജസ യജ്ഞത്തിനെ പറയുന്നത്. 12ാമത്തെ ശ്ലോകം. അഭിസന്ധായതു ഫലം ദംഭാർത്ഥമഭിചൈവയത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. യജ്ഞഭാവനയോടെ അല്ലാതെ ഞാൻ അത് ചെയ്യുന്നു എന്നുള്ള ആ ഭാവ രീതിയിൽ ചെയ്യുക, ഭൗതിക നേട്ടമായിരിക്കും ലക്ഷ്യം, അങ്ങനെ ചെയ്യുന്നത് രാജസമാണ്. അഹങ്കാരത്താൽ ചെയ്യുന്നത്, സ്വർഗലബ്ധിക്കായിട്ട് ഇഹലോക സുഖങ്ങൾക്ക് വേണ്ടി ഒക്കെ യജ്ഞങ്ങളും ചടങ്ങുകളും നടത്താറുണ്ട്. അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങള് രാജസങ്ങളായിട്ട് കരുതപ്പെടും. അതൊക്കെ സ്വന്തം സ്വാർത്ഥ ലാഭത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് രാജസ യജ്ഞമായിട്ട് കണക്കാക്കും. ഇനി താമസ യജ്ഞം, അത് ഈശ്വര വിശ്വാസമൊന്നും ഇല്ല, ഭഗവാനിൽ വിശ്വാസമൊന്നും ഇല്ലാതെ തന്നെ ചെയ്യപ്പെടുന്ന യജ്ഞാണ്. അതാണ് 13ാമത്തെ ശ്ലോകം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. യജ്ഞഭാവത്തിലല്ലാതെ ചെയ്യുന്നവയാണ് താമസത്തിൽ വരുന്നത്. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും. അപ്പോൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വിധികളിലെ പോലെയൊന്നുമല്ല, അതൊന്നും അനുസരിക്കില്ല. പിന്നെ യജ്ഞം നടത്തുമ്പോൾ പ്രസാദ വിതരണമൊക്കെ വേണം, അതൊന്നും നടത്തില്ല. മന്ത്രോച്ചാരണമൊന്നും വേണ്ട വിധം ഉണ്ടാവില്ല. അതുപോലെ ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കുക, അതും ചെയ്യില്ല. അങ്ങനെയൊക്കെ വിശ്വാസം കൂടാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിൽപ്പെട്ടതാണ് യജ്ഞം. ഹരേ കൃഷ്ണ. അപ്പോ താമസികരുടെ വിശ്വാസം എന്ന് പറയാൻ പറ്റില്ല അല്ലെ, അത് അവിശ്വാസാണ്. അവര് അശ്രദ്ധയാണ്. ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യണതാണ് വിശ്വാസം. മറ്റത് അശ്രദ്ധയോടുകൂടി ചെയ്യണത് അല്ലെ അവിശ്വാസം. അപ്പൊ ധനസമ്പാദനത്തിനായിട്ട് ചിലപ്പോൾ ചില ദേവന്മാരെ ആരാധിക്കും. സുഖഭോഗങ്ങൾക്കായിട്ടാണ് ആ ധനം ആർജിച്ച ധനം ഉപയോഗിക്കുന്നത്. അതൊക്കെ ആസുര സ്വഭാവമുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇനി ശാരീരികമായ തപസ് തന്നെ 3 തരമുണ്ട്. ശ്രദ്ധാഭേദം അനുസരിച്ചിട്ട് തപസ് 3 തരത്തിലുണ്ട്. അതാണ് ഇവിടെ 14ാമത്തെ ശ്ലോകം പറയുന്നത്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയും. ഇവരെയൊക്കെ ആദരിക്കുക. പൂജനീയരായവരാണ് അല്ലെ ഭഗവാൻ, പിന്നെ ബ്രാഹ്മണര്, ആധ്യാത്മിക ആചാര്യൻ, അതുപോലെ മാതാപിതാക്കള്, അതുപോലെയുള്ള ഉന്നതരായവരെയൊക്കെ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവണം അല്ലെ, ശൗചം. പിന്നെ ലാളിത്യം ഉണ്ടാവണം. ഉള്ളില് വിനയവും ബഹുമാനവും ഒക്കെ ഉണ്ടാവണം അല്ലെ. കാപട്യം പാടില്ല. ഒരാളുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം അല്ലെ അയാളുടെ എത്രത്തോളം തെളിമയുണ്ട്, കപടതയില്ലാണ്ട് അല്ലെ. സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കണം. അങ്ങനെ. പിന്നെ ബ്രഹ്മചര്യം, അഹിംസ ഒക്കെ നമുക്കറിയാം. എന്നിവയെ ശാരീരികമായ തപസ്. ഇതൊക്കെയാണ് ശാരീരികമായിട്ടുള്ള തപസ്. സ്വാഭാവികമായിട്ട് ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തപസ്സായിട്ട് ഇതിനെയൊക്കെ വളർത്തിയെടുക്കണം, ഈ ക്വാളിറ്റീസിനെയൊക്കെ.
ബോധപൂർവം ചെയ്യാൻ ശ്രമിക്കണം നമ്മൾ. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരെയും വിനയത്തോടെ ബഹുമാനത്തോടെ എല്ലാവരോടും സമീപിക്കുക, ദേഹശുദ്ധി ഉണ്ടായിരിക്കുക, ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ നമുക്ക് ഇല്ല, കുറവാണെന്നുണ്ടെങ്കിൽ ബോധപൂർവം അതിനെ വളർത്തിയെടുക്കണം. ഇവിടെ ഭഗവാൻ വിവിധ തരം തപസ്സുകളെയും വ്രതങ്ങളെയും പറ്റി വിവരിക്കുന്നു. ആദ്യമായി ശാരീരികമായ തപസ് എന്താണ് എന്ന് പറയും. ഈശ്വരനെയും മറ്റ് ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും ആധ്യാത്മിക ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള ഏവരെയും ആദരിക്കുക അഥവാ ആദരിക്കാൻ ശീലിക്കുക എന്നത് എല്ലാവരുടെയും കടമയാണ്. ആന്തരവും ബാഹ്യവുമായ ശുചിത്വം പാലിക്കണം. പെരുമാറ്റത്തിലെ ലാളിത്യം പുലർത്തണം. വേദവിഹിതമല്ലാത്ത ഒരു കർമ്മവും ചെയ്യരുത്. വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. വൈവാഹികമായ ലൈംഗിക ബന്ധം മാത്രമേ വേദം അംഗീകരിച്ചിട്ടുള്ളൂ. ഇതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയാം. ഈ വിവരിച്ചവയാണ് ശാരീരികമായ തപശ്ചര്യകൾ. അങ്ങനെ വരുമ്പോ നമ്മുടെ പൂജയിലും ഒക്കെ തൃപ്തരായ ദേവകൾ നമ്മളെ അനുഗ്രഹിക്കും. അതിനാണ് സാത്വികമായിട്ട് ആ ഭാവനയോടെ ചെയ്യണം എന്ന് പറയുന്നത്. സാത്വിക ശ്രദ്ധയോടെ വേണം എല്ലാം ചെയ്യാൻ. ഇനി വാക്കുകൊണ്ട്, ഇതിപ്പോ ശരീരം കൊണ്ടുള്ള തപസ്സിനെയാ പറഞ്ഞത്. ഇപ്പൊ വാക്കുകൊണ്ടുള്ള തപസ്, ഇത് ശരിക്കും പ്രഭുപാദ് പറയും BMW ആണ് എന്ന് പറയും അല്ലെ. BMW കാറ് വാങ്ങിക്കലല്ല, ബോഡി മൈൻഡ് വേർഡ്സ്, അതാണ് ശരീരം കൊണ്ടുള്ള തപസ് BMW, മൈൻഡ് കൊണ്ട് മനസ്സുകൊണ്ടുള്ള തപസ് വേർഡ്സ്, വാക്കുകൊണ്ടുള്ള തപസ് BMW ഓർത്താൽ മതി. വാക്കുകൊണ്ടുള്ള തപസ് എന്താണ്? 15ാമത്തെ ശ്ലോകം. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണവുമാണ് വാങ്മയമായ തപസ്. വാക്കുകൊണ്ട് ഉള്ള തപസ് എന്താണ്? സത്യമേ പറയാവൂ അല്ലേ, യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്. ആയിരിക്കണം മറ്റുള്ളവർക്ക്. വെറുതെ ഇങ്ങനെ ജൽപ്പനങ്ങള് അല്ലെ, അത് വേണ്ട. കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതായിരിക്കണം അല്ലെ. അവരെ ഇങ്ങനെ സംഭ്രാന്തിയിൽ പരിഭ്രാന്തരാക്കുന്ന പോലെ സംസാരിക്കരുത്. ഹിതകരമായിട്ട് വേണം സംഭാഷണം. പതിവായുള്ള വേദമന്ത്രോച്ചാരണം ചെയ്യണം. അതൊക്കെയാണ് അല്ലെ ഭഗവാന് കീർത്തനം ചൊല്ലുക. അതൊക്കെ വാക്കുകൊണ്ടുള്ള തപസ്സാണ്. നമ്മള് മറ്റുള്ളവരുടെ മനസ്സില് വ്യാകുലത ഉണ്ടാക്കുന്ന വിധം സംസാരിക്കരുത്. അതുപോലെ ഗുരു സംസാരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നതിനായിട്ട് സത്യം പറയാം. എന്നാൽ അതേ ആചാര്യന് തൻ്റെ ശിഷ്യന്മാരല്ലാത്തവരോട് മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന വാക്കുകൾ പറയാൻ പാടില്ല. ശിക്ഷിക്കാം അല്ലെ. ആർക്കൊക്കെ ശിക്ഷിക്കാൻ അധികാരമുണ്ട്? ഗുരുവിനുണ്ട്, മാതാപിതാക്കൾക്കുണ്ട്. അതല്ലാതെ ഒരാൾക്കും ഒരാളെയും ശിക്ഷിക്കാനോ ഒന്നും അധികാരമില്ല എന്നാണ്. ഗുരു നന്മയ്ക്ക് വേണ്ടിയിട്ടാ ശിഷ്യന്റെ, അതുപോലെ മാതാപിതാക്കളും കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി അവരെ വഴക്ക് പറയും, ശിക്ഷിക്കും. അത് മാത്രമേ പാടുള്ളൂ. ബാക്കി ആർക്കും ആരെയും ശിക്ഷിക്കാൻ അധികാരമില്ല. വാക്കിനെ സംബന്ധിച്ച തപസ്യ അല്ലെ, നിരർത്ഥകമായ സംഭാഷണം അതൊന്നും പാടില്ല. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തി ആയിരിക്കണം. അതിന് പറയുന്നതിന് ഉപോത്ബലകമായിട്ട് വൈദിക പ്രമാണത്തിൽ നിന്ന് കോട്ട് ചെയ്യണം. അങ്ങനെ ചർച്ചകളിൽ പങ്കെടുക്കുന്നവർക്ക് ഗുണം ചെയ്യും. അങ്ങനെ പറയുമ്പോൾ ഇന്ന ശാസ്ത്രത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് കാണിക്കുമ്പോൾ മനുഷ്യവർഗത്തിന്റെ ഉന്നതിക്ക് സഹായകമാവുകയും ചെയ്യും. വൈദിക സാഹിത്യം അളവറ്റത് ആണ്, അത് പഠിക്കുകയും വേണം. ഇതിനെയാണ് വാങ് സംബന്ധിയായ തപസ് എന്ന് പറയുന്നത്. ഈ ലോകത്ത് ആരെയും വേദനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല അല്ലെ. തെറ്റ് പറ്റാത്തവരില്ല അല്ലെ. ഇപ്പൊ നമ്മളാണ് ഒരു തെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, ഓ അതെനിക്ക് അങ്ങനെ പറ്റിപ്പോയിന്ന്. മറ്റുള്ളവര് എന്തെങ്കിലും ചെറിയൊരു അബദ്ധം ചെയ്താലോ അത് പൊറുക്കില്ല അല്ലെ. പക്ഷെ അതൊക്കെ നമ്മൾ പൊറുക്കാൻ ശ്രമിക്കണം അല്ലെ. തെറ്റ് പറ്റാത്തവരൊന്നും ആരുമില്ല. അങ്ങനെ നല്ലൊരു ദമം ഒക്കെ വേണം. അതാണ് വാങ്മയമായ തപസ് എന്ന് പറയുന്നത്. അപ്പൊ BMW നമ്മൾ കണ്ടു അല്ലെ. ശാരീരിക തപസ്, വാക്കുകൊണ്ടുള്ള തപസ്, പിന്നെ ഏതാ ഇനി മനസ്സുകൊണ്ടുള്ള തപസ് കാണണം. അതാണ് 16ാമത്തെ ശ്ലോകം. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യത്തെ. മനസ്സ്
അത് സംശുദ്ധമാക്കി വെക്കണം നമ്മള്, അല്ലെ? ചിത്തശുദ്ധിയാണ് ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഒരു കാര്യം. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. നമ്മളുടെ ചിന്തകളാണ് വാക്കായിട്ട് അത് പെരുമാറ്റമായിട്ട് ഒക്കെ വരുന്നത്, അല്ലെ? ഇപ്പൊ സ്വസ്ഥ മനസ്സുള്ളവരുടെ അവർക്ക് സമചിത്തത ഉണ്ടാവും. അവരിൽ നിന്ന് സൗമ്യമായിട്ടുള്ള വ്യവഹാരമാണ് ഉണ്ടാവുക. അല്ലാത്തവരാണ്, അല്ലെ, ഇപ്പൊ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി, അതാണ് മാനസികമായ തപസ് എന്ന് പ്രഭുപാദ് പറയുന്നു. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കണം. ചിന്താ ഗൗരവമാണ് മനസ്സിന് ഉത്തമമായ പരിശീലനം. കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. ഇന്ദ്രിയ സന്ദർപ്പണം ഒഴിവാക്കുകയും വേണം. സ്വഭാവ ശുദ്ധീകരണത്തിന് കൃഷ്ണാവബോധവാനാകണം. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വിചാരങ്ങളെ പൂർണ്ണമായി പിൻവലിക്കുമ്പോഴേ മനസ്സംതൃപ്തി ഉണ്ടാകുള്ളൂ. മൗനം വിദ്വാനുഭൂഷണം എന്നൊക്കെ പറയൂ, അല്ലെ? സമചിത്തതയോടെ സാധന ചെയ്യുന്ന ആളാണ് വിദ്വാൻ. മൗനം എന്ന് പറഞ്ഞ അതാ ഉദ്ദേശിക്കണത്. ഇന്ദ്രിയ സുഖങ്ങളെ എത്ര കണ്ട് ചിന്തിക്കുവോ അത്രയ്ക്കും അസംതൃപ്തിയാണ് നമ്മിൽ ഉണ്ടാക്കുക. ഇപ്പോ ഇന്ദ്രിയ സുഖപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള പല പല ഉപായങ്ങളാണ്, അല്ലെ, ഇന്നിപ്പോ എല്ലാവരെയും വലയ്ക്കുന്നത്. അപ്പോൾ മനസ്സിന് അസംതൃപ്തമായി തുടരാനേ സാധിക്കുള്ളൂ. വൈദിക സാഹിത്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കണം. അതാണ് ഇതിനൊരു പോംവഴി. പുരാണങ്ങള്, മഹാഭാരതം, ഇതിലൊക്കെ സംതൃപ്തി ഉളവാക്കുന്ന കഥകൾ ധാരാളം ഉണ്ട്. ജ്ഞാനവും നമുക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് പരിശുദ്ധരാവാൻ പറ്റും. സർവ്വജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വേണം നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. അതാ കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്, അല്ലെ? എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് ചെയ്യുന്ന ഒരാള് മൗനിയാണ്. കൃഷ്ണാവബോധത്തില് ഉറച്ചു നിൽക്കുന്ന ആളാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. തപസ്വി ആയിട്ടുള്ള ഒരാൾ തന്റെ പെരുമാറ്റങ്ങളിൽ ആർജവം ദീക്ഷിക്കണം. അങ്ങനെ ജീവിതം വിശുദ്ധീകരിക്കണം, അല്ലെ? നല്ല തെളിമയുണ്ടാവും മഹാത്മാക്കൾക്കൊക്കെ. ഈ ഗുണങ്ങളെല്ലാം ഉൾച്ചേർന്നതാണ് മാനസിക പ്രവർത്തനങ്ങളിലെ തപസ്യ. ആത്മവിനിഗ്രഹ എന്നൊക്കെ പറയൂ, അല്ലെ? ഭഗവത് ചിന്തകളാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത്. ഭാവസംശുദ്ധി വേണം. ആരുടെയും മേല് ദോഷം നമ്മൾ കാണരുത്. അങ്ങനെയുള്ള ആ ക്വാളിറ്റീസ് ഒക്കെ നമ്മൾ ഒരു തപസ്യ പോലെ വളർത്തിയെടുക്കണം. ഇനി തപസ്സിന്റെ ശ്രദ്ധാഭേദങ്ങളാണ് അടുത്തത് പറയാൻ പോകുന്നത്. ഒരു അധ്യാപകൻ സംസാരിക്കുമ്പോൾ തന്റെ വിദ്യാർത്ഥികളുടെ ഉപദേശത്തിനായി സത്യം സംസാരിക്കാം. എന്നാൽ അത്തരം ഒരു അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികളല്ലാത്തവരോട് അവരുടെ മനസ്സിനെ പ്രകോപിപ്പിക്കുകയാണ് തരത്തിൽ സംസാരിക്കരുത്. ആത്മീയ വൃത്തങ്ങളിൽ സംസാരിക്കുന്ന വേദങ്ങൾ ഉയർത്തിപ്പിടിക്കണം. താൻ പറയുന്നതിനെ ചെയ്യാൻ അതിനു ഉപോത്ബലകമായിട്ട് വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കണം. അങ്ങനെ സംസാരം ചെവിക്ക് വളരെ ഇമ്പമുള്ളതായിരിക്കണം സംസാരം. അത്തരം ചർച്ചകളിലൂടെ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന പ്രയോജനം നേടാം. മനുഷ്യ സമൂഹത്തെ ഉയർത്താനും സാധിക്കും. വേദസാഹിത്യത്തിന്റെ അതിരുകളില്ലാത്ത ശേഖരമുണ്ട്. ഇത് പഠിക്കണം. ഇതിനെ വാക്കുകൊണ്ടുള്ള തപസ് എന്ന് പറയും. സത്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സത്യം സംസാരിക്കുന്നത് വളരെ രുചികരവും മുഖസ്തുതിയുമാണ് എന്നതാണ് സാമൂഹിക സമ്പ്രദായം. അസഹനീയമായ സത്യം പറയരുത്, അല്ലെ? അപ്രിയ സത്യം പറയരുത്. എന്നാൽ ഞങ്ങൾ ആ ഉദ്ദേശത്തിനു വേണ്ടിയല്ല. ഞങ്ങൾ പ്രബോധകരാണ്. ഞങ്ങൾ ദൈവത്തിന്റെ ദാസന്മാരാണ്. നമ്മൾ യഥാർത്ഥ സത്യം സംസാരിക്കണം. അങ്ങനെ അപ്രിയമായാലും അത് വേണ്ട രീതിയിൽ സോഫ്റ്റ് ആയിട്ട് അവതരിപ്പിക്കാം. ദൈവമില്ലാത്ത ഒരു നാഗരികതയ്ക്ക് ഒരു ഘട്ടത്തിലും സന്തോഷിക്കാൻ കഴിയില്ല എന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അതൊരു വസ്തുതയാണ്, അല്ലെ? ഭഗവാന്റെ ആ സാന്നിധ്യം ഇല്ലാതെ, ഭഗവാനെ ചേർത്ത് നിർത്താതെ നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. കോളേജ് വിദ്യാർത്ഥികൾക്ക് പ്രഭാഷണം കൊടുത്തതാണ് പ്രഭുപാദ് 1968. ഇവിടെ മുഴുവൻ ക്ലാസ് ചർച്ച, പ്രവർത്തനം 10 മിനിറ്റ്. ശീലപ്രഭുപാദർ 1715
ഭാവാർത്ഥത്തിൽ എഴുതുന്നു. മറ്റുള്ളവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന വിധത്തിൽ ഒരാൾ സംസാരിക്കരുത്. കൃഷ്ണാവബോധത്തിന്റെ പ്രസംഗകർക്ക് ഈ പ്രസ്താവനയുടെ പ്രാധാന്യം ചർച്ച ചെയ്യുക. പ്രേക്ഷകർക്ക് അവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതിനും അവരുടെ വിശ്വാസത്തെ അസ്വസ്ഥമാക്കുന്നതിനു പകരം അവരുമായി സംവദിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിൽ സംസാരിക്കുന്നത് നമുക്ക് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? അപ്പൊ ഇവിടെയുള്ള മിക്ക പേരും പ്രീച്ചേഴ്സാണ്. അവർക്ക് പറ്റിയ ടോപ്പിക്കാണ്. സംസാരിച്ചോളൂ, പറഞ്ഞു തുടങ്ങിക്കോളൂ ഓരോരുത്തരായിട്ട്. അപ്പോൾ എന്താണ് മറ്റുള്ളവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന വിധത്തിൽ ഒരാൾ സംസാരിക്കരുത്. അതിനെ കുറിച്ചിട്ട് ഓരോരുത്തരായിട്ട് പറഞ്ഞു തുടങ്ങിക്കോളൂ. എല്ലാരും പ്രീച്ചേഴ്സ് അവിടെ. പറയൂ. ഹരേ കൃഷ്ണ. ആരാ ആദ്യം പറയാ? സുഭാഷിണി മാതാജി പറയൂ. ആരാ ആദ്യം പറയണ്ടേന്ന് പറയൂ. സജസ്റ്റ് ചെയ്യൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രജിഷ് പ്രഭുവിനെ പറഞ്ഞോട്ടെ മാതാജി. പ്രഭു കൂടുതൽ നമുക്ക് തരുന്ന ആളല്ലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയൂ. രജീഷ് പ്രഭു പറയൂ. ഹരേ കൃഷ്ണ മാതാജി. കൂടുതലൊന്നും അറിയില്ല മാതാജി. നമ്മളോട് പലപ്പോഴും പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞു പോവാറുണ്ട്. പ്രഭുപാദരുടെ പുസ്തകം ആദ്യം വായിച്ച് അറിവ് നേടിയപ്പോൾ പലപ്പോഴും അതേപോലെ നമ്മൾ മനസ്സിലാക്കി അതേപോലെ എല്ലാവരും നമ്മൾ പറയുന്നവരും മനസ്സിലാക്കുന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ പറഞ്ഞു പോകും. നമ്മളുടെ ഉദ്ദേശം എല്ലാവരിലേക്കും അറിവെത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ നമ്മൾ അത് ഓപ്പൺ ആയിട്ട് പറയുമ്പം ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അപ്പൊ അവർക്ക് ചിലപ്പം തെറ്റിദ്ധാരണകൾക്ക് ഇടവരുത്താം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പൊ നമ്മളുടെ എന്റെ ഒരു ഇത് വെച്ചാൽ അത് തിരുത്തിക്കൊണ്ടുള്ള ഒരു ഇതാണ്. അതിൽ നമ്മളെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുകയാണ് ഇപ്പോഴും. അപ്പൊ എങ്ങനെ അവതരിപ്പിക്കണം, ഏത് തരത്തിൽ കൃഷ്ണാവബോധത്തിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താലാണ് അവർക്ക് മനസ്സിലാവുക. അനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മൾ പിന്നെ വസ്തുനിഷ്ഠമായിട്ട് തന്നെ പറയുകയും വേണം. പക്ഷേങ്കിൽ ഒരു മിതമായിട്ടുള്ള മയത്തിൽ പറയണം. അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ കുറച്ചായിട്ട് അവർക്ക് താല്പര്യം വളർത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അതുമായിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വസ്തുതാപരമായിട്ട് അവതരിപ്പിക്കണം. യാതൊരു വശാലും അവർക്ക് ഇതിൽ താല്പര്യമില്ല എന്നുകൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കണം എന്നുള്ളത് കൊണ്ട് അവരുടെ ശ്രോതാക്കളായി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അവരുടെ ആത്യന്തികമായിട്ടുള്ള നന്മയാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ നല്ലതിന് നമ്മൾ തീർച്ചയായിട്ടും കൃഷ്ണാവബോധം വസ്തുനിഷ്ഠമായിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തതാരാ പറയണേ? സുഭാഷിണി മാതാജി അടുത്തതാരാ? ഹരേ കൃഷ്ണ മാതാജി. എന്റെ മനസ്സിൽ വന്നത് എനിക്ക് അനുഭവമുള്ളതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ? പറയും മാതാജി. നമ്മുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ പുതിയതായിട്ട് വരുന്ന ഡിവോട്ടീസ് ആദ്യം പറയും നിങ്ങളുടെ ഇതില് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, മത്സ്യം കഴിക്കാൻ പാടില്ല, ഉള്ളി കഴിക്കാൻ പാടില്ല, വെളുത്തുള്ളി, അങ്ങനെ പല കാര്യങ്ങളും ആദ്യം അവർക്ക് അറിയില്ല. അപ്പൊ നമ്മൾ പറയും അങ്ങനെയില്ല, അതൊക്കെ കഴിക്കുകയാണെങ്കിലും നിങ്ങൾ പ്രീച്ചിങ് കേൾക്കാൻ വരൂ, പ്രോഗ്രാമിന് വരാനൊക്കെ അവരുടെ അടുത്ത് പറയും. പിന്നെ കുറച്ചും കൂടെ അവരതിൽ സ്റ്റിക്കായി തുടങ്ങുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഫിലോസഫി അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മുടെ സ്നേഹവും നമ്മൾ അവരെ കെയർ ചെയ്യുന്നതും കണ്ടിട്ടേ അവര് ഹരേ കൃഷ്ണയിൽ വരുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങിയിട്ട് ഇതിലേക്ക് വരാതിരിക്കുന്ന പലരും ഉണ്ട് മാതാജി. അപ്പോ നമ്മളൊരു ഈ ഒരു സേനയിൽ അംഗങ്ങളാവുമ്പോ ഇതിൽ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് ആദ്യം നമ്മുടെ സ്നേഹമാണ് അവർ ആഗ്രഹിക്കുക. ഇതിൽ സ്റ്റിക്ക് ആകുമ്പോൾ അവർക്ക് മനസ്സിലാവും അറ്റാച്ച്മെന്റ് അല്ല, ഭഗവാനാണ് സുപ്രീം, അതിലേക്കാണ് ഞാൻ കൂടുതൽ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെല്ലെ നമുക്ക് അതിന് മാറാൻ പറ്റും. പിന്നെ അടുത്ത ആളിലേക്ക് പോകാനുള്ളൊരു അവസരം നമുക്ക് തരും. അതുകൊണ്ട് പ്രഭു പറഞ്ഞ പോലെ പെട്ടെന്ന് ഹാർഷായിട്ട് നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ട് പ്രഭുപാദര് ശിഷ്യരോട് പറയും പോലെ പറയാം. പക്ഷെ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ വെരി കെയർഫുൾ ആയിരിക്കണം. അത് അങ്ങനെ ഒരു എളിയ അഭിപ്രായം ഉണ്ട് മാതാജി. അത് ഷെയർ ചെയ്യുന്നുള്ളൂ. നല്ല സജഷൻ. അതെ, ശരിയാ. ഹരികൃഷ്ണ. അടുത്തത് ആരാ പറയാന്ന് പറയൂ. അടുത്തതായിട്ട് ഹരേ കൃഷ്ണ. പറയൂ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് വാക്കുകൾ കൊണ്ട്
ഒരാളെ വിഷമിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ അതിന്റെ അപ്പുറത്തെ വശം വാക്കുകൾ കൊണ്ട് ഒരാളെ സുഖിപ്പിക്കണം എന്ന് മനസ്സിലാക്കാൻ പാടില്ല. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഈ വെള്ളം കലർത്തുന്ന പ്രക്രിയ ചെയ്യുന്നത് എല്ലാറ്റിലും. നേരത്തെ പ്രതീഷ് പ്രഭു പറഞ്ഞ പോലെ തന്നെ പറയാനുള്ളത് എന്താണ് നമുക്ക് സത്യമെന്ന് ശുദ്ധബോധമുള്ള കാര്യം നമ്മൾ അതിൻ്റെതായ രീതിയിൽ തന്നെ പറയുക തന്നെ വേണം. എന്നാൽ അത് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ 15 പറഞ്ഞിരിക്കുന്നത്. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയായിരിക്കണം. താൻ പറയുന്നതിന് ഉപോത്ഫലകമായി ഉടനെ വൈദിക പ്രമാണത്തിൽ നിന്ന് ഉദ്ധരിക്കണം. ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് നോട്ടാണ് ഫാദർ തന്നിരിക്കുന്നത്. ഇതില് നമ്മൾ അഗ്രഹണ്യനാകുക എന്നുള്ളത് നമ്മളുടെ മാത്രം അത്യാവശ്യമല്ല. ഈ സേനയിലെ അംഗം എന്ന് പറയുമ്പോൾ നേരത്തെ മാതാജി പറഞ്ഞ പോലെ സേനയിലെ ഒരു അംഗമാകുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള പരിശ്രമം, നമ്മൾ അതിനുള്ള പ്രാക്ടീസ്, യോദ്ധാവാകാനായിട്ട് എന്തൊക്കെ ഒരു യുദ്ധം ചെയ്യാൻ ആ തളവാടങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളത് പോലെ തന്നെ നമ്മളുടെ തളവാടങ്ങളായിട്ടിരിക്കുന്ന ഈ 5 പുസ്തകങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ പഠിക്കുകയും അത് പ്രഭുപാദർ ഏത് രീതിയിൽ പറഞ്ഞു തരുന്നു ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുകയും താൽക്കാലിക ഇപ്പോഴത്തെ ഈ പ്രസന്റ് സിറ്റുവേഷനിലേക്ക് അതിനെ എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്ന ഇത് തെറ്റായ ഒരു അർത്ഥം നമ്മൾ അവരിൽ ഉണ്ടാക്കാതിരിക്കുകയും ശ്രദ്ധിക്കുക എന്നുള്ളത് അത് വളരെ വലിയ കാര്യമാണ്. അത് ഇതില് അവര് പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിൽ വളരെ ഇതായിട്ട് പറഞ്ഞിരിക്കുക. അതേസമയം സംഭാഷണം ശ്രവണ സുഖപ്രദവുമായിരിക്കണം. അപ്പൊ നമ്മൾ ഇത് എന്ത് പറയുമ്പോഴും ഇത് ഞാൻ പറയുന്നു എന്നുള്ള ധ്വനി വരാതെ ഇത് മുൻ ആചാര്യന്മാർ പറഞ്ഞതാണെന്ന് എടുത്തെടുത്ത് പറയുക. അത് എടുത്തെടുത്ത് പറയുമ്പോൾ കേൾക്കുന്നവർക്കും അതിനോട് കൂടുതൽ ആദരവ് തോന്നും. ഈ പറയുന്ന നമുക്കും ഘമണ്ട്, അകം വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല പ്രക്രിയയാണ് എപ്പോഴും നമ്മൾ കുറച്ച് സംസാരിച്ച് കഴിയുമ്പോൾ, കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് കഴിയുമ്പോൾ അപ്പൊ തന്നെ പ്രഭുപാദർക്ക് ജയ് എന്ന് പറയുക. പ്രഭുപാദർ പറഞ്ഞതാണ് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഗുരു മഹാരാജ് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ആ വൈഷ്ണവർ പറഞ്ഞതാണ് എന്നുള്ളതിനെ റിപ്പീറ്റഡ്ലി നമ്മൾ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കുക, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് വന്നിട്ട് ആ ഒരു ഞാൻ പറയുന്നു എന്നുള്ള ഒരു ഭാവവും ആ ധ്വനിയും നമ്മളുടെ വോയിസിൽ വരാതെ കീപ്പ് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ നല്ല വാക്കുകളാവും ഉപയോഗിക്കുന്നത്, പക്ഷെ വോയിസിന്റെ കാഠിന്യം എപ്പോഴാണ് കൂടുന്നത് എന്നുള്ളത് നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷെ അതിനെ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും അത് മോഡുലേഷൻ ശരിയായ രീതിയിൽ വരണമെങ്കിൽ ഈ വിനയം വളരെ അത്യാവശ്യമാണ്. ആ വിനയം നമ്മൾ എപ്പോഴും നമ്മളിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടതായിരിക്കും. ഇതൊക്കെ ഈ തപസ്യ, വാക്കിന്റെ തപസ്യയിലുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വിനയം എന്ന് പറയുന്നത്. ഞാൻ എന്നുള്ള ഭാവമേ അവിടെ വരരുത്, അപ്പോഴേ ഈ തപസ്യ പൂർത്തീകരിക്കാനാകത്തുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു പറഞ്ഞ എക്സലന്റ് പോയിന്റ് അതാണ്. നമ്മുടെ ആചാര്യന്മാരെ അവര് പറഞ്ഞതാണ്, ഋഷീശ്വരന്മാര് ചൂണ്ടിക്കാണിച്ചതാണ് എന്ന് എപ്പോഴും നമ്മള് പറയണം. അതൊരു എക്സലന്റ് പോയിന്റ് തന്നെയാണ്. പിന്നെ വേദങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ നിന്ന് കോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അത് തന്നെ നമ്മൾ അവരെ കേൾക്കുന്നവരെയും ബോധ്യപ്പെടുത്താം. അത് ഇന്ന ഋഷീശ്വരന്മാര് നമുക്ക് തന്ന അറിവാണ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ആചാര്യൻ ശ്രീല പ്രഭുപാദന്റെ ഭാവാർത്ഥത്തിൽ നിന്ന് എടുത്തതാണ് എന്നൊക്കെ കോട്ട് ചെയ്ത് പറയേണ്ടത് അതൊരു നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. അടുത്തതാരാ? അടുത്തതാരാ? സുഭാഷിണി മാതാജി പറയൂ, ആരാ അടുത്ത? രാഘവ പ്രഭു, രാഘവ ചൈതന്യ പ്രഭു. എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ് മാജി. എനിക്ക് പേര് വന്നത് ഞാൻ പറയുന്നതേ ഉള്ളൂ. മാതാജി പ്രഭു ഒക്കെ പറയൂ.
രാഘവ് പ്രഭു വന്നിട്ടുണ്ടോ? ആ, ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ആ, പ്രഭുവിന്റെ നെറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഹരീഷ്ണ, പറഞ്ഞോളൂ. ഞാൻ പുറത്തേക്ക് പോകും. ഹരീഷ്ണ, ഞാൻ പുറത്തേക്ക് വരുന്നുണ്ട്. എനിക്ക് അകത്ത് അങ്ങനെ സംസാരിക്കാൻ കിട്ടില്ല, റേഞ്ച് കിട്ടൂല മാതാജി. അതാ ഞാൻ പുറത്തേക്ക് പോവാം. ഓക്കെ ഹരീഷ്ണ. മാതാജി, അവരെല്ലാവരും പറഞ്ഞു തന്നെയാണ് പറയാനുള്ളത്. ശ്രവണമംഗളായിരിക്കണം. ഭഗവാന്റെ സംഭാഷണം തന്നെ ശ്രവണമംഗളാണ്. പക്ഷെ ആദ്യം വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരിക്കലും അവന്റെ ഭൗതികത ആഗ്രഹങ്ങളാൽ അത് മംഗളമാവണമെന്നില്ല. അപ്പോൾ അവന്റെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് ആഗ്രഹം ക്രമേണ പടിപടിയായി ഉയർത്തുന്ന തരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ എന്നാൽ അവനെ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രീമദ് ഭഗവത്ഗീത അർജുനന് കൊടുത്ത അതേ ഉപദേശം അർജുനന് ആദ്യം ആത്മാവിന്റെ തത്വം പറഞ്ഞു കൊടുത്ത് നേരെ സമർപ്പണത്തിലേക്ക് പറഞ്ഞില്ല. ആത്മാവിനെ കുറിച്ചും പിന്നെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ഒരു ഭഗവാന്റെ തന്നെ ഈ രീതിയെ ഭക്തന്മാർ കാണണം. ഒരു കഥ, ചെറിയൊരു കഥ ഇങ്ങനെയായിരുന്നു. ഒരു രാജാവ് എന്റെ അടുത്തേക്ക് ഒരു ജ്യോത്സ്യൻ വന്നു. ജ്യോത്സ്യനെ വിളിച്ചു വരുത്തിയപ്പോൾ ജ്യോത്സ്യൻ വന്ന് ജാതകം നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അടുത്തു തന്നെ മരണമാണ്. ജ്യോത്സ്യൻ ഇത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങക്ക് അടുത്ത് തന്നെയാണ് മരണം. രാജാവിന് ഇത് കേട്ട് സഹിക്കാൻ പറ്റിയില്ല. ആ ജ്യോത്സ്യനെ ഉടനെ പിടിച്ചു തടവിലിട്ടു. എന്റെ മരണത്തെക്കുറിച്ച് പറയാൻ നീ അദ്ദേഹത്തിന് സംശയമായി. വേറൊരു ജ്യോത്സ്യനെ വിളിച്ചു വന്നപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ജാതകത്തിന് മാറ്റമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ മരണം തന്നെയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അങ്ങയുടെ പുത്രൻ അടുത്ത് തന്നെ യുവരാജാവും. ഇത് കേട്ടപ്പോൾ രാജാവിന് വളരെ സന്തോഷം തോന്നി. ജ്യോത്സ്യൻ പണക്കിഴി കൊടുത്ത് പറഞ്ഞയച്ചു. പക്ഷെ സത്യത്തില് രണ്ടർത്ഥവും ഒന്നാണ്. അതേപോലെ തന്നെ അപ്പോ രാജാവിന് എപ്രകാരം അത് സന്തോഷമായി തോന്നി. പറഞ്ഞ വാക്ക് മാറ്റിയപ്പോ അർത്ഥത്തിന് വ്യത്യാസമില്ല എന്ന അർത്ഥത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്യോഗകരമായ ഭാഷയിൽ നിന്ന് മാറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതേ സമയത്ത് പ്രഭുപാദിന്റെ ശ്ലോകങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് അതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ശ്രീ ഗോവർദ്ധന ഉദ്ധാരണ ലീല. അച്ഛനായ നന്ദഗോപർക്കും മറ്റ് അതുപോലെ അവിടെയുള്ളവർക്കൊന്നും കൃഷ്ണനോട് പ്രേമമില്ലായിട്ടല്ല, പക്ഷെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ്. കൃഷ്ണൻ തന്റെ കർമ്മമീമാംസയിലൂടെ അച്ഛനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇത് ഗോവർദ്ധനത്തിനെയാണ് പൂജ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദേവന്മാർക്ക് നമ്മൾ ചെയ്യുന്നതിന് കൊടുക്കണമെന്ന് ഭഗവാൻ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അവസാനം ദേവന്മാരെ വിട്ട് തനിക്ക് തന്നെ സമർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അച്ഛനെ വിശ്വസിപ്പിക്കാൻ കർമ്മത്തിന്റെ മാർഗമൊക്കെ പറഞ്ഞു, വേറെ ഒന്നുമില്ല, ആർക്കും കൊടുക്കേണ്ടെന്നൊക്കെ പറഞ്ഞു ഒരു ഉദ്യോഗമില്ലാതെ അവരെല്ലാം മുതിർന്ന ഗോപന്മാരെയൊക്കെ സമ്മതിപ്പിച്ച് ആ യജ്ഞത്തിന് വേണ്ടി കോപ്പ് കൂട്ടിയതുപോലെ, എന്നാൽ അത് ചെയ്യിപ്പിക്കുന്നത് പോലെ, ഭഗവാനിലേക്ക് എത്തിക്കുന്നത് പോലെ, കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത് പോലെ ഉദ്യോഗമില്ലാതെ പറയാൻ നമുക്ക് കഴിയണം. പ്രഭുപാദിന്റെ ചട്ടവട്ടങ്ങളൊന്നും വിട്ടുപോവാതെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം എന്ന് തന്നെയാണ് നമ്മുടെയും പക്ഷം. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. കേൾക്കണ്ട, കട്ടായിപ്പോയാ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടാ? കട്ടായി പോയി. ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ട് ലെഫ്റ്റ് ആയതാ. നെറ്റ് പ്രോബ്ലം ആയിരിക്കും, തിരിച്ചു വരും. അടുത്ത ആള് പറഞ്ഞോളൂ. അതെ, അടുത്ത ആള് പറഞ്ഞു. വന്നില്ല. ഇപ്പൊ ഞാനാണ് പോസ്റ്റ്, ഞാനാ കാണുന്നത്. പ്രഭു പറഞ്ഞോളൂ. പ്രേമാഞ്ജന പ്രഭു പറഞ്ഞോളൂ. ഓരോരുത്തരെയും മാറി മാറി പറഞ്ഞു കഴിയുമ്പോഴേക്കും മറിജി വരും. അപ്പോഴേക്കും അല്ല, ഞാൻ ഈ എല്ലാരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക്, കാരണം ഇസ്കോണിലുള്ളത് നമുക്ക് ഓരോരാളുടെ അഭിപ്രായമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മാതാജിയെ ഹോസ്റ്റ് വന്നോ? ആദ്യ ഹോസ്റ്റ് നേരത്തെ ഞാനായിട്ട് ഹോസ്റ്റ് ആകുന്നത്. മാതാജി, ഞാനൊരു പ്രത്യേകിച്ച് കാരണം ഈ ഒരു അഭിപ്രായങ്ങൾ ഒരാൾ പറഞ്ഞതും വളരെ കറക്റ്റാണ്. പിന്നെ ഇസ്കോണിന്റെ രീതി തന്നെ അതാണ് മാതാജി. ഈ
ശ്രീ പ്രഭുപാദ്ജി ആഗ്രഹിച്ചതും അതാണ് ലോകത്തിലുള്ള എല്ലാ ഭക്തന്മാരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു ഇസ്കോൺ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോ ആൾക്കാരും നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഓരോ ആളും എങ്ങനെയാണ് ഇതിൽ എൻട്രി ആയത്. ആ എൻട്രി ആയ സമയം മുതൽ നമുക്ക് ആചാര്യന്മാരും ശിക്ഷാഗുരുക്കന്മാരും ഒക്കെ പറഞ്ഞു തരുന്നത് തന്നെ ഈ തരത്തിലാണ്. കാരണം ഓരോരോ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴും അത് ഭഗവത്ഗീതയിലെ ഇന്ന ശ്ലോകമാണ്, അല്ലെ ഭാഗവതത്തിലെ ഇന്ന ശ്ലോകമാണ്, അങ്ങനെ വളരെ കൃത്യമായ ഒരു ചിട്ടയോട് കൂടിയിട്ടാണ് ആ പ്രഭുപാദ്ജി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളെ അതിനുശേഷം വരുന്ന ആൾക്കാരും അതേ തരത്തില് ഈ ഒരു അറിവുകൾ കാരണം മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തില് നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. ആ പ്രഭുപാദ്ജി കാണിച്ചു തന്ന വഴിയിലൂടെ, അതുപോലെ നമ്മുടെ ഗുരുമരാജ് ശിക്ഷാഗുരുക്കന്മാര് ഒക്കെ അതിന് പ്രത്യേക രീതികളില്ല. നമ്മൾ അമേരിക്ക പോയാൽ കേൾക്കുന്നത് ഒന്നാണ്, ജർമ്മനിയിൽ പോയാൽ കേൾക്കുന്ന ഒന്നാണ്, അതുപോലെ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏത് സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാലും നമ്മൾ ഇതേ രീതി തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് തന്നെ എല്ലാവരും പിന്തുടരുക. അതാണ് അതിന്റെ ശരിയായ വഴിയെന്ന് പ്രഭുപാദ്ജി കാണിച്ചു തന്നു. അത് നമ്മൾ പിന്തുടരുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി നെറ്റിന് പ്രശ്നമുണ്ടോ? ഹരേ കൃഷ്ണ. നെറ്റിന് എന്തോ ഇഷ്യൂ ഉണ്ട് കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ട് മാഷ്. മാതാജി സംസാരിക്കുമ്പോൾ ചിലപ്പോ ഒന്നും ക്ലിയർ ആവുന്നില്ല. ഇപ്പൊ നേരത്തെ ഉണ്ടായിട്ടില്ല, പിന്നെ മാതാജി ലെഫ്റ്റ് ആയി പോകുന്നുണ്ട് അല്ലേ? അതെ. ഇവിടെ എന്താ 17 16 മാത്രമേ മനസ്സിനെ സംതൃപ്തി ലഭിക്കൂ. ഇന്ദ്രിയാസ്വാദനത്തെ കുറിച്ച് നാം കൂടുതൽ ചിന്തിക്കും തോറും മനസ്സ് അസംതൃപ്തമാകും. പുരാണങ്ങളിലും മഹാഭാരതത്തിലും എന്ന പോലെ സംതൃപ്തിദായകമായ കഥകൾ നിറഞ്ഞ വേദ സാഹിത്യത്തിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുന്നതാണ് ഏറ്റവും നല്ല ഗതി. ഭാവാർത്ഥത്തില് പറഞ്ഞത് നിശബ്ദത എന്നതിനർത്ഥം ഒരാൾ എപ്പോഴും ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് മൗനം എന്നത്. ഈ സാത്വിക തപസ് തൊട്ടല്ലേ 17 തൊട്ടല്ലേ ഇനി നമ്മൾ നോക്കാനുള്ളത്? അതെ മാതാജി. ഏത് തൊട്ടാണ് നമ്മൾ നോക്കാനുള്ളത്? ദാനമല്ല നോക്കാനുള്ളത്, സാത്വിക ദാനമല്ലേ ഇനി നോക്കാനുള്ളത്? ഹരേ കൃഷ്ണ. 19 കഴിഞ്ഞില്ലേ? ഇല്ല, 17 മുതൽ എടുക്കണം. 17 അത് ശരി. വാക്ക് BMW ആണ് കഴിഞ്ഞത് അല്ലേ? ഓക്കെ. ഇനി 17 തപസ്സിന്റെ ലക്ഷ്യം അല്ലേ? ഈശ്വര സാക്ഷാത്കാരം അതന്നെയാണ്, മാത്രമാവണം ഓരോന്നിന്റെ ലക്ഷ്യം. അതാണ് 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ 3 വാക്കുകൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് ഒക്കെയുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇത് 3ഉം ആധ്യാത്മിക വിശ്വാസത്തോടെ, അതുപോലെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാനായിക്കൊണ്ട് അനുഷ്ഠിച്ചു പോന്നാല് അത് സാത്വികമാണ് എന്ന് പറയാം. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മളിപ്പോ ഓരോ ഇവിടേക്ക് പോകുന്നുണ്ട് അല്ലെ, തീർത്ഥാടനമൊക്കെ നടത്തുന്നുണ്ട്, വൃന്ദാവന പരിക്രമ ചെയ്യും, ഗോവർദ്ധന പരിക്രമ അല്ലെ, പാദം കൊണ്ടുള്ള സേവയാണ് അല്ലെ ഭഗവാനായിക്കൊണ്ട്. സാത്വികമായത് എന്തും ഫലകാംക്ഷ കൂടാതെ ചെയ്യണം. അപ്പോഴാണ് ആ
പരിപൂർണതയിലെത്തുക. ഈശ്വര ദർശനത്തിന് സഹായിക്കുന്ന ഗുണമേതാ? സാത്വികമാണ്. അപ്പൊ എല്ലാം സാത്വികമായിട്ട് ചെയ്യാൻ സാധിക്കണം അല്ലേ? മനസ്സിന്റെ ഭാവന മാറുമ്പോഴാണ് അത് രാജസമാകുന്നത്. അതാണ് 18ാമത്തെ ശ്ലോകം പറയുന്നത്. സാത്വികമായ ശ്രദ്ധ പറഞ്ഞു, അതാണ് ഏറ്റവും ഫലപ്രദമായത്, അതാണ് വേണ്ടത്. എന്നാലും രാജസവും താമസവും കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ വേർതിരിവ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. 18 സത്കാര്യമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണ് അത്. ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാ, ഞാൻ അങ്ങനെ ചെയ്തു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാ അല്ലെ, അതൊക്കെ ഇതാണ്, രാജസമാണ്. സ്വാർത്ഥ ലാഭേച്ഛ കൊണ്ട് ചെയ്യേണ്ടതാവാം ചിലപ്പോ ആധ്യാത്മിക കാര്യങ്ങളാവാം ആ ആള് ചെയ്യുന്നത്. പക്ഷെ അത് അഹങ്കാരത്തോടെ ചെയ്യാ അല്ലെ. ഇപ്പൊ നമ്മളൊക്കെ നാമം ജപിക്കുന്നുണ്ട്, നമ്മൾ പറയും ഞാൻ ഇത്ര മാല ജപിച്ചു അല്ലെ, ഞാൻ ഈ സ്തോത്രം ജപിക്കാറുണ്ട്, ഞാൻ വേദം പഠിച്ച ആളാണ് എന്നൊക്കെ ദമ്പ് കാട്ടാൻ വേണ്ടിയിട്ട് പറയും അല്ലെ. മറ്റുള്ളവരെ ആകർഷിക്കാനും അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാനുമായിട്ട് തപോവ്രതങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ രജോ ഗുണ പ്രധാനികളാണ് അങ്ങനെ ചെയ്യുക അല്ലെ. ഇപ്പോ ആശ്രിതന്മാരെ കൊണ്ട് പൂജിപ്പിക്കുകയും കാൽ കഴുകിപ്പിക്കുകയും അവരിൽ നിന്നും ധനം വാങ്ങുകയും ചെയ്യും എന്ന്. അപ്പൊ ദക്ഷിണയൊക്കെ ചോദിച്ചു വാങ്ങണവര് ഉണ്ടാവും അല്ലെ. തപോനുഷ്ഠാനങ്ങൾ എന്ന പേരിൽ മറവിൽ ചെയ്യപ്പെടുന്ന അത്തരം പ്രവൃത്തികൾ രാജസങ്ങളാണ്. അവയുടെ ഫലങ്ങളോ ക്ഷണികങ്ങളാണ്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം നേടി തരാത്ത തപസ്സാണ് അല്ലെ, അതൊക്കെ രാജസ തപസ്. അത് ഗുണകരമല്ല. ചിത്തശുദ്ധിയും ആത്മസാക്ഷാത്കാരവും ഒന്നും ബാധകമല്ലാത്ത ആസുരീകമായിട്ടുള്ള ആ തപസ്യ, അതാണ് 19ാമത്തെ ശ്ലോകം പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഭൗതിക നേട്ടത്തിന്റെ അതിമോഹത്താല് ചെയ്യുന്നതാണ് അങ്ങനെയുള്ളതൊക്കെ അല്ലെ. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡ്ഢിത്തമാർന്ന കഠിന വ്രതങ്ങള് പ്രസിദ്ധാണ്. ഹിരണ്യകശിപു ഈ വരങ്ങൾ നേടാനായിട്ട് 1,00,000 വർഷം ഒക്കെ തപസ് ചെയ്തു അല്ലെ. അങ്ങനെ വരം നേടി. ഒടുവിൽ ഭഗവാനോ ഒരു നിമിഷം വേണ്ടി വന്നില്ല അയാളെ വധിക്കാന്. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിന വ്രതങ്ങളിൽ ഏർപ്പെടുന്നവര് തമോ ഗുണ സ്വഭാവികളാണ് എന്ന്. ഭഗവത് പ്രീതിക്ക് ചിലവര് ചെയ്യും, നാവില് ശൂലം കയറ്റുക, അതൊക്കെ ആസുരികമായിട്ടുള്ള തമോ ഗുണപ്രധാനമായിട്ടുള്ള ക്രിയകൾ തന്നെയാണ് അല്ലെ. ഇനി ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് 3 തരം ദാനങ്ങള് ഉണ്ട്. അതാണ് ഇവിടെ 20ാമത്തെ ശ്ലോകം സാത്വിക ദാനത്തിനെ കുറിച്ചിട്ട് പറയാണ്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ദാനം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ പരമധർമ്മമാണ് അല്ലെ. സമ്പാദ്യത്തിന്റെ 1/4 നമ്മൾ ദാനം ചെയ്യണം നല്ല കാര്യങ്ങൾക്ക് എന്നാണ് പറയുക. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഉചിതമായ സ്ഥലം എന്ന് വെച്ചാ നമ്മളിപ്പോ ഒരാൾക്ക് ദാനം ചെയ്യുമ്പോ അത് എല്ലാവരും പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട അല്ലെ. 2 പേര് അറിഞ്ഞാൽ മതി അല്ലെ ദാനം ചെയ്യണ കാര്യം. അതുപോലെ വേണ്ടുന്ന കാലത്ത് ഒരാൾക്ക് എപ്പോഴാണോ അതിന്റെ ആവശ്യം അപ്പോഴാ കൊടുക്കേണ്ടത് അല്ലെ. അതുപോലെ അർഹിക്കുന്ന ആൾക്ക് കൊടുക്കണം. അങ്ങനെയുള്ള ദാനം സാത്വികമാണ്. കൊടുക്കുന്ന ദാനം ഫലപ്രാപ്തിയിലെത്തണം അല്ലെ. ദാനം ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാല് പിന്നെ അത് ഓർത്തിരിക്കരുത്, ഞാൻ കൊടുത്ത കാരനാണ് അയാളിപ്പോ ഇങ്ങനെയൊക്കെ നടക്കണേ എന്നൊക്കെയുള്ള ഭാവമൊന്നും പാടില്ല. അതൊക്കെ മറക്കണം. പിന്നെ പറയും ലജ്ജയോടെ നമ്മൾ ദാനം ചെയ്യാൻ എന്നാ പറയാ. എന്തിനാ ലജ്ജിക്കണത്? ഇത്രയല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റിയുള്ളൂ എന്നുള്ള ആ ഒരു ഭാവം വേണം നമുക്ക് എപ്പോഴും.
അല്ലാതെ അഹംഭാവത്തോടെയല്ല നമ്മൾ ദാനം ചെയ്യേണ്ടത്. അപ്പോ ഈ ശ്രദ്ധാഭേദം ഉണ്ടല്ലോ, അത് ദാനത്തിനെ പോലും പാപകർമ്മമാക്കി മാറ്റിയേക്കാം. അതുകൊണ്ട് ദാനം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിക്കണം നമ്മള്. നമുക്ക് നൃഗരാജാവിന്റെ കഥ അറിയാം അല്ലെ? അപ്പൊ ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല. ആത്മീയ ഉത്കർഷം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടൊക്കെ ആണ് നമ്മൾ ദാനധർമ്മം അധികം ചെയ്യേണ്ടത്. പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തങ്ങളിലോ മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ഭക്തനോ ദാനം ചെയ്യണം. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനവും പ്രശസ്തമാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. പാവങ്ങൾക്ക് അനുകമ്പയാൽ ചെയ്യുന്ന ദാനം ഉചിതമാണ്. എന്നാൽ ദരിദ്രനായ ആൾക്ക് അർഹതയില്ലെന്നിരിക്കില്ല ആ ദാനം ദാതാവിന്റെ ആത്മീയ പുരോഗതിക്ക് സഹായകമാവില്ല. വിവേചനമില്ലാത്ത ഔദാര്യത്തെ വൈദിക ഗ്രന്ഥങ്ങൾ അനുകൂലിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് ഇപ്പൊ പണം മാത്രല്ല ദാനം ചെയ്യാൻ പറ്റാല്ലേ. നമ്മുടെ കയ്യിൽ ഇപ്പൊ പണം ഇല്ലാന്ന് വെച്ചാല് നമ്മൾ അറിവോ സ്നേഹമോ എന്തും ദാനം ചെയ്യാല്ലേ. ചിലവർക്ക് സ്നേഹം കൊണ്ട് അവരെ ഉയർത്താൻ പറ്റും അല്ലേ. ഓ അങ്ങനെ ദാനം ചെയ്യാം. അത് ഭാവന, ശ്രദ്ധാഭേദങ്ങള് ഒക്കെയാണ് ആ ദാനത്തിനെ പോലും പാപപുണ്യമാക്കിയിട്ട് മാറ്റാൻ സഹായിക്കുക. പിന്നെ രാജസിക ദാനം എന്താണെന്നാണ് 21-ാമത്തെ ശ്ലോകം പറയുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുന ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഓ ശ്രീല പ്രഭുപാദ് ജനിച്ചത് കൃഷ്ണ ജന്മോത്സവത്തിന്റെ അന്നാ അല്ലെ. അപ്പൊ ലക്ഷക്കണക്കിന് പേർക്ക് അന്ന് നന്ദഗോപര് ശ്രീകൃഷ്ണ ജന്മോത്സവത്തിന് എത്രയോ ദാനധർമാദികൾ നടത്തിയല്ലേ. ഗോപന്മാർക്കും എല്ലാവർക്കും പണവും സ്വർണവും വസ്ത്രവും എല്ലാം നൽകിയല്ലേ ഭഗവാന്റെ ആ വരവിനെ പ്രീതി കൊണ്ടിട്ട്. അപ്പോ ഇപ്പോ പ്രഭുപാദിന്റെ കാരണത്താല് ഇപ്പോ ലക്ഷക്കണക്കിന് പേര് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട് അല്ലെ. ഇപ്പോ ഭഗവത്ഗീതയുടെ ജ്ഞാനം നൽകുക, അന്നദാനം മഹാദാനാണ് എന്ന് പറയും. പക്ഷേ ജ്ഞാനദാനാണ് ഏറ്റവും ശ്രേഷ്ഠമായത് അല്ലെ, ശാശ്വതമായത്. ആത്മാവ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് ജ്ഞാനദാനം കൊണ്ട്. അങ്ങനെ അപ്പൊ ശ്രീല പ്രഭുപാദ് അതാണ് ചെയ്യുന്നത്. ഏറ്റവും മഹത്തരമായ ശ്രേഷ്ഠതമമായ ദാനമാണ് ശ്രീല പ്രഭുപാദ് ഈ ഒരു ഭക്തി പ്രസ്ഥാനം വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇന്നിപ്പോ സമൂഹത്തിൽ നടക്കുന്ന ദാനം മിക്കതും ഇങ്ങനത്തെയാ അല്ലെ. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ചോ ചിലപ്പോൾ മനസ്സോടെയോ ചിലർ ദാനം ചെയ്യാറുണ്ട്. ഇത്രയേറെ ധനം ഞാൻ വൃഥാ ചെലവാക്കിയല്ലോ എന്ന് പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ മേലധികാരിയുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവം ഉണ്ടാവും. ഇന്ദ്രിയ സുഖഭോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്ക് ദാനം ചെയ്യരുത്. സാത്വികമായ ദാനമാണ് വേദ നിർദ്ദിഷ്ടമായിട്ടുള്ളൂ. ചിലപ്പോ ഓരോരുത്തര് ചെറിയൊരു ദാനങ്ങളൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കുമല്ലേ, എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടും. അതിനുവേണ്ടി ദാനം ചെയ്യുന്നവര്, അതൊക്കെ നല്ലതല്ല. താമസിക ശ്രദ്ധയുള്ളവരുടെ ദാനമാണ് 22-ാമത്തെ ശ്ലോകം പറയുന്നത്. ആ ദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹമായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ഈ ഭിക്ഷാടന മാഫിയകളൊക്കെ ഉണ്ട് അല്ലെ. ഭിക്ഷക്കാര് നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുമ്പോ നമ്മൾ കൊടുക്കും അല്ലെ. അവർക്കൊന്നും ശരിക്കും പറഞ്ഞാൽ നൽകരുത് എന്നാണ്. നമ്മൾ അറിയുന്നവർക്ക് വേണം നമ്മൾ ദാനം ചെയ്യാൻ. അപ്പൊ അങ്ങനെ ഇപ്പം കൈ നീട്ടുന്നവരുടെ അടുത്ത് പൈസ ആയിട്ട് കൊടുക്കാതെ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുക അല്ലെ. അപ്പൊ പണമായിട്ട് നൽകുമ്പോഴാ ദുരുപയോഗം ചെയ്യണത്. ലഹരിപാനത്തിനോ ചൂതുകളിക്കോ ഒക്കെ വേണ്ടിയിട്ട്
അവരത് ഉപയോഗിച്ചാൽ അത് തമോ ഗുണപ്രധാനമായിട്ട് വരും. പാപകർമ്മത്തിന് പ്രേരകമായിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കും അതിന്റെ പാപം ഉണ്ടാവും അല്ലേ? ഇപ്പൊ ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനം അത്ര തന്നെ താമസമാണ് എന്ന്. ഏത് സങ്കല്പത്തിലാണോ ഭാവത്തിലാണോ നാം ചെയ്യുന്നത് അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മള് നല്ല ഏത് സങ്കല്പത്തോടെയാണ് അല്ലെങ്കിൽ ഏത് ഭാവത്തോടെയാണ് ചെയ്യുന്നത് എന്നറിയാം ആർക്കൊക്കെയാ? 2 പേർക്കറിയാം. അത് ആരൊക്കെയാ? നമ്മളും ഭഗവാനും അല്ലേ? മറ്റൊരാളെയൊക്കെ അറിയില്ല, മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യം. ഇപ്പോ പാപപുണ്യവും കർമ്മഫലങ്ങളും എല്ലാം ഭഗവാനാണ് നൽകുന്നത് അല്ലേ? അപ്പൊ ഭഗവാന്റെ പ്രതിനിധി എന്ന ഭാവത്തിൽ വേണം നമ്മൾ ദാനം ചെയ്യാൻ. ഇപ്പൊ എന്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്, ഭഗവാനാൽ നൽകപ്പെട്ടതാണ്, അത് ഞാൻ ദാനം ചെയ്യുന്നു എന്നുള്ള ആ ഭാവനയോടെ ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തിന് ഉദ്യമിക്കുന്നവര് സാത്വികി ശ്രദ്ധയെ അവലംബിക്കണം. അതിനായിട്ട് ആ വസ്തുവിനെ കുറിക്കുന്ന പദങ്ങളെ പരിചയപ്പെടുത്തുന്ന ശ്ലോകമാണ് അടുത്തത് വരുന്നത്. ഇന്ന് മുഴുവനും എടുക്കണോ? ഇന്ന് 5 ശ്ലോകങ്ങളും കൂടി 6 ശ്ലോകങ്ങളേ ഉള്ളൂ. എടുക്കാമോ ഇന്ന്? നീതു മാതാജി എടുക്കാമോ? അൺമ്യൂട്ട് ചെയ്ത് പറയൂ. എടുത്തോ മാതാജി. ഓക്കെ. തീർന്നോ സമയം? ഇല്ല, സമയം 10 മിനിറ്റ് കൊണ്ടുണ്ട്. രേഷ്മ മാതാജി. ഓക്കെ, രേഷ്മ എടുക്കട്ടെ മാതാജി. ഇഷ്ടംപോലെ ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് എന്തായാലും ഇതിന്റെ ലാസ്റ്റ് ഒരു അവലോകന ക്ലാസ് വേണം. സിമ്പിൾ അല്ലേ പ്രഭു? അത് കാരണ. ആയിക്കോട്ടെ സിമ്പിൾ അല്ലേ? ചെയ്തോളൂ. അപ്പൊ ഇതാണ് ആത്മസാക്ഷാത്കാരത്തിന് നമ്മൾ ശ്രമിക്കണവര് ഈ നമ്മൾ സാത്വികി ശ്രദ്ധയെയാണ് അവലംബിക്കേണ്ടത്. അതിനായിട്ട് ആ സത്യവസ്തു ഉണ്ടല്ലോ ഭഗവാൻ, ആ ബ്രഹ്മവസ്തുവിനെ കുറിക്കുന്ന പദങ്ങളെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത് 23-ാമത്തെ ശ്ലോകത്തില്. ഇവിടെ ഗ്രൂപ്പ് പ്രവർത്തനം വന്നു. 35 മിനിറ്റ് ഗ്രൂപ്പ് പ്രവർത്തനം. സമകാലിക പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ശരീരത്തിന്റെയും സംസാരത്തിന്റെയും മനസ്സിന്റെയും കാഠിന്യത്തിന്റെ ഇനങ്ങളും അവ BMW ആണ് പറയുന്നത്. അവ എങ്ങനെ മികച്ച രീതിയിൽ പ്രയോഗിക്കാമെന്നും നിങ്ങളുടെ പ്രതികരണത്തിൽ ഭഗവത്ഗീത 17-14-19 വാക്യങ്ങളും ഉദ്ദേശങ്ങളും റെഫറൻസ് നൽകുക. തയ്യാറാക്കൽ 15 മിനിറ്റ്. ഗ്രൂപ്പുകളുടെ 15 മിനിറ്റ്. ഓരോ ഗ്രൂപ്പിനും 5 മിനിറ്റ്. 3 ഗ്രൂപ്പാക്കി തിരിക്കണം. ഒടുവില് നാമനിഷ്ഠ പ്രഭുവിന്റെ 5 മിനിറ്റ് ഉപസംഹാരം. ഇതെന്താ ചെയ്യണ്ടേ? പതിനാല് ടു 19 ശ്ലോകത്തിന്റെ റെഫറൻസ് നൽകിക്കൊണ്ട് അവതരിപ്പിക്കുക. സമകാലിക പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. വാക്കുകൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് ഒക്കെയുള്ള തപസ്യ എങ്ങനെയാണ് ചെയ്യണമെന്ന്. മാതാജി, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതെല്ലാവർക്കും അതൊരു ഹോംവർക്ക് പോലെ കൊടുത്തിട്ട് നാളെ അതിനെ പറ്റിയിട്ട് ബാക്കിയുള്ള ശ്ലോകങ്ങളും ഇതൊക്കെ കൂടി നാളെ തീർത്താൽ മറ്റന്നാൾ നമുക്കൊരു അവലോകന ക്ലാസ് വെക്കാം. എന്നാ പിന്നെ അങ്ങനെ ആവാം. മാതാജി കൂടി ആലോചിച്ച് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അതുപോലെ എല്ലാവർക്കും ഈ ക്ലാസ്സിലുള്ളവർക്കും അതേ അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രം മതി. എല്ലാവർക്കും അങ്ങനെ അഭിപ്രായം ഉണ്ടോ? രാഘവേന്ദ്ര പ്രഭു, രജീഷ് പ്രഭു. പ്രഭു ഹരേഷ്ണ. എന്താ വേണ്ടത്? അല്ല പ്രഭു, മറ്റന്നാളല്ലേ അവലോകനം വെക്കുന്ന പറഞ്ഞ? അതെ. അപ്പൊ നാളെ ഈ ഒരു പിന്നെ ഇപ്പൊ ഈ പറയുന്ന ഇത് നമ്മൾ ഈ ചെറിയ സമയം കൊണ്ട് തീരുവില്ല ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ. ഇപ്പൊ 14 മുതൽ ഉള്ള അതൊക്കെ നാളെ ഒന്ന് എല്ലാവരും റെഫർ ചെയ്ത് വന്നിട്ട് നാളെ പിന്നെ ബാക്കിയുള്ള ശ്ലോകങ്ങളും ഇതൊക്കെ തീർത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റന്നാൾ അവരവരെ ക്ലാസ് വെക്കാം 15-ാമത്തെ. അങ്ങനെയാണ്, അങ്ങനെ ചെയ്യാം പ്രഭു. നാളെ എന്നാല് കുറച്ച് ശ്ലോകമല്ലേ ഉള്ളൂ, അത് ചെയ്തിട്ട് മാതാജിയുടെ കുറച്ച് നമുക്ക് മാതാജി ഇന്ന് കുറച്ച് പോയിന്റ്സ് കളക്ട് ചെയ്യാലോ.
അതെ മാതാജിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് അടുത്ത മറ്റന്നാൾ നമുക്ക് അവലോകനം ചെയ്യാം. അതെ അങ്ങനെയല്ലേ നല്ലത്. അതെ, മാതാജി എല്ലാവർക്കും നാളെ സപ്പോർട്ട്. സമ്മതമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ എല്ലാവരുടെ അഭിപ്രായം അധ്യായം അങ്ങനെയാണ്. എളുപ്പമുള്ള അധ്യായം അല്ലേ ഇത്? അതെ എപ്പോഴും അധ്യായം അതെ. എന്നാലും ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ മാതാജിക്ക് കൂടുതൽ മനസ്സിലായത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുമല്ലോ. അതെ, ഞാൻ പഠിക്കാനോ ഇപ്പൊ നിങ്ങളുടെ കൂടെ ഇരിക്കണേ. ഹരേ കൃഷ്ണ. ഈ 4 തപസ് 14, 15, 16 എന്നുള്ളത് നമ്മൾ 3 തരത്തിൽ രാജസികമായിട്ടും താമസികമായിട്ടും സാത്വികമായും ചെയ്യുന്ന കാര്യമല്ലേ മാതാജി പറയുന്നത്? 14 to 19 പിന്നെ അത് തന്നെയാണ് പറയണത്. അങ്ങനെയാണോ? ആ 14 ശാരീരിക തപസ് പറഞ്ഞു, 15 വാക്കുകൊണ്ടുള്ള തപസ് പറഞ്ഞു, 16 മാനസിക തപസ് പറഞ്ഞു, 17 സാത്വിക തപസ് തന്നെ. ഈ 3 ടൈപ്പിലും സാത്വികമാവണത് ഏതാണ്? പിന്നെ അതേ 3 തന്നെ രാജസമാകുന്നത് എങ്ങനെയാണ്? രാജസമാകുന്നത് താമസം താമസികമാകുന്നത് എങ്ങനെയാണ്? അതെ 19 അത്രയാണ് പറഞ്ഞത്. BMW തന്നെയാണ് സംഭവം. അതെ അതെ. അപ്പൊ നമുക്ക് ഇതെല്ലാവർക്കും ഒരു ഹോംവർക്ക് ആയിട്ട് കൊടുത്തിട്ട് എല്ലാവരും ഇതുവരെ പറയാതെ ആൾക്കാരൊക്കെ നാളെ ഒന്ന് പ്രിപ്പയർ ആയിട്ട് വന്നിട്ട് ആ കാര്യം ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ശ്ലോകങ്ങൾ തീർത്ത് മറ്റന്നാള് മാതാജി ഞങ്ങളെ സംശയത്തിലൊക്കെ നാളെ ചെറിയ ചെറിയ സംശയമൊക്കെ ഒന്ന് പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് മറ്റന്നാള് അവലോകന ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു സമയം തരിക മാതാജി. നല്ല കാര്യം. അപ്പൊ എനിക്കാണെങ്കിൽ വൈഭവ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതെ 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 അത് രണ്ടാമത്തെ കാര്യമാണ്. വെനസ്ഡേ വൈഭവ ക്ലാസ്സാ. അതെ അതെ. നിങ്ങൾക്ക് നല്ലോണം പഠിച്ച് നല്ല കുട്ടികളാവണം കേട്ടോ. ഈ ചാപ്റ്റർ ഈസിയ ചാപ്റ്ററാ, നല്ലതാ. 18 വലിയ കുഴപ്പമൊന്നുമില്ല. നാളെ ആകുമ്പോ ഒന്നുകൂടെ നമുക്ക് വായിച്ചൊന്നും കൂടെ എന്തെങ്കിലും സംശയം എല്ലാവരും പ്രിപ്പയർ ആയിട്ട് വരിക, എല്ലാ ഭക്തന്മാരും. നാളെ നമ്മള് ഇതുവരെ പറയാത്ത ആൾക്കാരാണ് നാളെ പറയേണ്ടത്. അതെ, നമ്മുടെ ആ ഭാവന അത് ചിത്തശുദ്ധി വരണം. എന്നിട്ട് നമ്മുടെ ഭാവന സാത്വികമാവണം. അതാണ് സത്ത് എന്ന് പറയണേ. സാത്വിക ചിന്തയോട് കൂടിയുള്ള ആചാരങ്ങള് സദാചാരം എന്നതിനെയാ പറയാ. അതുപോലെ സാത്വിക കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ സത്ത് ജനങ്ങള് സജ്ജനങ്ങള് എന്നതാ പറയണേ. ഒക്കെ സാത്വികാവുക, അപ്പൊ ഒക്കെ നല്ലതായി. സദാചാരം, സജ്ജനം, അങ്ങനെ കുറെ. മാതാജി ഒന്ന് അറ്റൻഡൻസ് ലിങ്ക് ഇടുവോ? ഞാൻ വൈകി കയറിയതുകൊണ്ട് അത് അറ്റൻഡൻസ് ലിങ്ക് ചെയ്തിട്ടില്ല. രസിക മാതാജി ഉണ്ടോ? ഇല്ല, അതാരെങ്കിലും പ്രജിഷ്ഠങ്ങോട്ട് അത് ചെയ്തു കൊടുത്തു. ഗീത മാതാജി കിട്ടില്ല. പ്രഭു ഹരേഷ്. ദാനത്തിന് വലിയ പ്രാധാന്യമില്ലേ? നമ്മൾ ദാനം ചോദിച്ചു, പക്ഷെ അതില് ഗ്രൂപ്പ് പ്രവർത്തനത്തിൽ ദാനം വരണില്ല അല്ലേ? ദാനത്തിന് വലിയ പ്രാധാന്യമില്ലായിരിക്കും. ഇതൊന്നും നമ്മൾ വായിച്ചില്ലല്ലോ അല്ലേ? ദാനധർമ്മങ്ങൾ 3 തരമുണ്ട്. സാത്വികം, സാത്വികമായ ദാനധർമ്മം അർഹമായ പരിഗണനയോടെ ഉള്ളതാണ്. അതാണ് ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും കൈകളിൽ ദാനം ചെയ്യാൻ യോഗ്യമായ സ്ഥലം. ഇതിലൊക്കെ ഈ സെന്റൻസിന്റെ ഘടനയിലൊക്കെ വ്യത്യാസമുണ്ട്. എന്തെന്നാൽ നിങ്ങൾ അവർക്ക് നൽകുന്നതെന്തും അവർ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കും.
രാജസികമായ എന്നാൽ പേരിന് വേണ്ടി എന്നാണ് അർത്ഥം. ഓ, ആളുകൾ പറയും ഞാൻ വളരെ ദാനശീലനാണെന്ന്. അത് അത് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, മറ്റുള്ളവരെ കാണിക്കാനുള്ള ദാനം അത് നമ്മൾ പറഞ്ഞു മാതാജി. പറഞ്ഞു. പിന്നെ താമസികം, പണം എവിടേക്കാണ് പോകുന്നത് എന്നറിയാത്ത ഒരാൾ. ബൗറി സ്ട്രീറ്റില് ചിലർ പോലെ ആ മദ്യപൻ അവിടെ അല്ലെ, പ്രഭുപാദിന്റെ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലെ, അവിടുത്തെ ആളുകളെ കാണുമ്പോ തന്നെ പേടിയല്ലേ, ബൗറി സ്ട്രീറ്റിലെ മദ്യപാനികളും അല്ലെ. ആരെങ്കിലും $5 നൽകി അവൻ ഉടൻ കുടിക്കാൻ പോകും. അതിനർത്ഥം ഈ ദാനം അർത്ഥമാക്കുന്നത് അയാൾക്ക് മദ്യപാനത്തിന് പ്രേരണ നൽകുക എന്നാണ്. അതിനാൽ ദാനം അത്തരം മദ്യപാനിയെ സൃഷ്ടിക്കുകയാണെങ്കിൽ അത് വളരെ അപകടകരമാണ്. ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യൻ കഷ്ടപ്പെടും. ലോസ് ആഞ്ചൽസില് 1968 ഇല്ല, ഇത് നമ്മൾ നാളെ എടുക്കാനുള്ളതാണ്. 23-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. പ്രഭു എന്താ പറഞ്ഞേ? അത് നമ്മൾ നാളെ ചർച്ച ചെയ്യേണ്ട ആ സ്ലൈഡ് ഒന്നുകൂടി ഇട്ടു തരും മാതാജി. ആ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറയാന്? ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയൂ, ജനറൽ ആയിട്ട് എന്തെങ്കിലും.